Hello students, so today we are going to see the radioactive decay law. In last class we have discussed what you mean by radioactivity. So radioactivity is a spontaneous process where the radiations are coming out from an unstable nucleus. So today we are going to see the radioactive decay law. As we know that the radioactivity is a spontaneous process, the exact time when a nucleus will be decay cannot be predicted. However, the proportion of nuclei decay in a certain time can be predicted very precisely. അതായത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ എത്രമാത്രം ന്യൂക്ലിയസ് ഡീകേ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാം. ബട്ട് വി കാൻ പ്രെഡിക്ട് ദ എക്സാക്ട് ടൈം വെൻ എ ന്യൂക്ലിയസ് വിൽ ഡീകേ. അതായത് ഒരു ന്യൂക്ലിയസ് ഡീകേ ചെയ്യുന്ന എക്സാക്ട് ടൈം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. വൈ? ബിക്കോസ് ദ റേഡിയോ ആക്ടിവിറ്റി ഈസ് എ സ്പോണ്ടേനിയസ് പ്രോസസ്. ആൻഡ് വി ക്യാൻ പ്രെഡിക്ട് ദ പ്രൊപ്പോർഷൻ ഓഫ് ന്യൂക്ലിയൈ ഡീകേയിങ് ഇൻ എ സർട്ടൈം ടൈം. So the rate of radioactive disintegration at any instant t is proportional to the number of radioactive nuclei present. What do you mean by rate? Rate is something related to time. So the rate of radioactive disintegration, that is dN by dt. And the dN by dt is proportional to the number of radioactive nuclei present. അതായത് എന്താ, ഒരു നിശ്ചിത സമയത്ത് ഒരു ഇൻസ്റ്റൻറ്റ് ടൈം എത്ര റേഡിയോ ആക്റ്റീവ് ഡിസിൻറ്റഗ്രേഷൻ നടക്കുന്നു എന്നുള്ളത് പ്രൊപ്പോർഷണൽ ടു ആ സമയത്ത് ഉള്ള നമ്പർ ഓഫ് റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയൈ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഡി എൻ ബൈ ഡി ടി ഇസ് പ്രൊപ്പോർഷണൽ ടു എൻ എന്ന് എഴുതുന്നത്. വേർ എൻ ഇസ് ദി നമ്പർ ഓഫ് റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയൈ ദറ്റ് ഹാവ് നോട്ട് ഡീകേഡ് ടിൽ ടൈം ടി. നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്താ വന്നത്? dN by dt equals to minus lambda n. So, നമ്മൾ എന്ത് ചെയ്തു? ആ പ്രൊപ്പോർഷണാലിറ്റി മാറ്റി. ആൻഡ് ദ പ്രൊപ്പോർഷണാലിറ്റി കോൺസ്റ്റൻ്റ് ഇസ് ലാംഡ. സോ ഡി എൻ ബൈ ഡി ടി ഈക്വൽസ് ടു മൈനസ് ലാംഡ എൻ. ഹിയർ ദ നെഗറ്റീവ് സൈൻ, വി ക്യാൻ സീ ദാറ്റ് ദർ ഇസ് എ നെഗറ്റീവ് സൈൻ. ഹിയർ ദ നെഗറ്റീവ് സൈൻ ഇൻഡിക്കേറ്റ്സ് ദാറ്റ് ദ നമ്പർ ഓഫ് റേഡിയോ എൻ ഡിക്രീസസ് വിത്ത് ടൈം. അതായത് ഒരു റേഡിയോ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻ നമ്പർ ഓഫ് ന്യൂക്ലിയൈ ആണെങ്കിൽ ടൈം പ്രോഗ്രസ് ചെയ്യുമ്പോൾ ഈ എൻ എന്നുള്ളത് കുറയാൻ തുടങ്ങും. അതുകൊണ്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഒരു നെഗറ്റീവ് സൈൻ ഇടുന്നത്. സോ ഡി എൻ ബൈ ഡി ടി ഈക്വൽസ് ടു മൈനസ് ലാംഡ എൻ. ഇൻ നെക്സ്റ്റ് സ്റ്റെപ്പ് വി ആർ ടേക്കിംഗ് ദാറ്റ് ഡി ടി ടു ദി റൈറ്റ് സൈഡ്. So, dN equals to minus lambda n dt. And in the next step, we are taking the n, which is in the right side, to the left side. So, dN by n equals to minus lambda dt. Then, integrating, we get integral dN by n equals to minus integral lambda dt. So, what is the integral of 1 by n dN? It is log n. So log n equals to minus lambda, which is a constant, into integral dt. Integral dt is t. So log n equals to minus lambda t plus c. So where c is a constant of integration. So next we want to find the constant of integration. So for that we are taking the initial condition. That is when time equals to zero. So when time equals to zero, let n zero be the number of nuclei. We are taking at the initial time where t equals to zero, let n zero is the number of nuclei. So in the next step that you can see here, the n is replaced by n0 and the time t is 0. So ln n0 equals to minus lambda into 0 plus c. So from
here we get C equals to ln n0. So substituting this value of C in equation 3.5, we get ln n equal to minus lambda t plus log n0. So the equation 3.3.6 is an equation of a straight line. Ln n equal to minus lambda t plus ln n0 എന്നുള്ള ഇക്വേഷൻ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇക്വേഷന് സമമാണ്. എന്താണ് സ്ട്രെയിറ്റ് ലൈൻ ഇക്വേഷൻ? y equals to mx plus c, where m is the slope. Similarly, comparing to this equation, y equal to mx plus c, we get y as ln n and x as t and c as ln n0. സോ നമുക്ക് അത് വെച്ചൊരു ഗ്രാഫ് വരയ്ക്കാം. ആ ഗ്രാഫാണ് ഫിഗർ 3.3.1. അതിൽ നമ്മൾ എന്താ ചെയ്തത്? വൈക്കു പകരം ലോൺ എൻ, എക്സിന് പകരം ടൈം. സോ എക്സ് ആക്സിൽ ടൈമാണ്, വൈ ആക്സിൽ ലോൺ എൻ ആണ്. അപ്പോൾ അതിൻ്റെ സ്ലോപ്പാണ് എം. സ്ലോപ്പ് എമ്മിന് പകരം എന്താ? മൈനസ് ലാംഡ. സോ ദി ഇക്വേഷൻ 3.3.6 ഈസ് എ ഫോം ഓഫ് എ സ്ട്രേറ്റ് ലൈൻ വിത്ത് സ്ലോപ്പ് മൈനസ് ലാംഡ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? ദ ഇക്വേഷൻ 3.3.6, അതായത് ലോൺ എൻ ഈക്വൽ ടു മൈനസ് ലാംഡ ടി പ്ലസ് ലോൺ എൻ സീറോ എന്നുള്ള ഇക്വേഷൻ നമുക്ക് റീറൈറ്റ് ചെയ്യാം. എന്ത് ചെയ്യാം? റൈറ്റ് സൈഡിലുള്ള ലോൺ എൻ സീറോ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവരാം. അപ്പോൾ എന്ത് വരും? ലോൺ എൻ മൈനസ് ലോൺ എൻ സീറോ ഈക്വൽസ് ടു മൈനസ് ലാംഡ ടി. യു നോ എൻ ഐഡൻറ്റിറ്റി, ദാറ്റ് ഇസ് ലോഗ് എ മൈനസ് ലോഗ് ബി, വിച്ച് ഇസ് ഈക്വൽ ടു ലോഗ് എ ബൈ ബി. സോ ലോഗ് എൻ മൈനസ് ലോഗ് എൻ സീറോ ഇസ് ഈക്വൽ ടു ലോഗ് എൻ ബൈ എൻ സീറോ ഈക്വൽ മൈനസ് ലാംഡ ടി. ഇനി അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യാം? ലോഗ് നമുക്ക് കളയാം അല്ലേ. സോ ലോഗ് എൻ ബൈ എൻ സീറോ എന്നുള്ളത് നമുക്ക് എന്ത് എഴുതാം? എൻ ബൈ എൻ സീറോ എന്ന് എഴുതാം. സോ ലോഗ് കളയുമ്പോൾ എന്ത് പറ്റും? ഈക്വൽ ടുൻ്റെ അപ്പുറത്തെ സൈഡിൽ എക്സ്പോണൻഷ്യൽ ആവും. സോ ലോഗ് എൻ ബൈ എൻ സീറോ ഈക്വൽസ് ടു മൈനസ് ലാംഡ ടി എന്നുള്ളത് ലോഗ് മാറ്റുമ്പോൾ എൻ ബൈ എൻ സീറോ ഈക്വൽസ് ടു എക്സ്പോണൻഷ്യൽ മൈനസ് ലാംഡ ടി വരും. സോ ലോഗ് ഇസ് ചേഞ്ചസ് ടു എക്സ്പോണൻഷ്യൽ. ഫ്രം ദാറ്റ് വി ക്യാൻ റൈറ്റ് എൻ ഈക്വൽസ് ടു എൻ സീറോ ഇറേസ് ടു മൈനസ് ലാംഡ ടി. അതായത് നമുക്ക് എന്ത് ചെയ്താം? ബൈ എൻ സീറോ എന്നുള്ളത് റൈറ്റ് ഹാൻഡ് സൈഡിൽ പോകുമ്പോൾ ഇൻ ടു എൻ സീറോ ആയി. സോ എൻ ബൈ എൻ സീറോ ഈക്വൽസ് ടു ഇറേസ് ടു മൈനസ് ലാംഡ ടി ആൻഡ് എൻ ഈക്വൽസ് ടു എൻ സീറോ ഇറേസ് ടു മൈനസ് ലാംഡ ടി. ആൻഡ് ദ ഇക്വേഷൻ ഇസ് നോൺ ആസ് ദി റേഡിയോ ആക്റ്റീവ് ഡി കെ ലോ. ഈ ഇക്വേഷനെയാണ് നമ്മൾ റേഡിയോ ആക്റ്റീവ് ഡി കെ ലോ എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് വി ക്യാൻ ഡിസ്കസ് ദ സിഗ്നിഫിക്കൻസ് ഓഫ് ദിസ് ഇക്വേഷൻ. What does this equation convey? N equals to n0 e raised to minus lambda t, where n0 is the number of nuclei at time t equals to 0 and lambda is the disintegration constant and n is the number of nuclei at time t. So what is the significance of this equation? ഈ ഇക്വേഷൻ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഒരു റേഡിയോ ആക്ടിവിറ്റി തുടങ്ങുമ്പോൾ, ടൈം സീറോ ആകുമ്പോൾ നമുക്കുണ്ടായത് എൻ സീറോ നമ്പർ ഓഫ് ന്യൂക്ലിയർ ആയിരുന്നു. ആസ് ടൈം പ്രോഗ്രസ്സസ് ദ എൻ സീറോ ബിക്കം എൻ. അറ്റ് എൻ ഇൻസ്റ്റൻറ്റ് ടൈം ടി ദർ ഇസ് എൻ നമ്പർ ഓഫ് ന്യൂക്ലിയർ. അതായത് റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയർ കുറയുകയാണ്. പക്ഷേ എങ്ങനെയാണ് കുറയുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഒരു ഇക്വേഷൻ വഴിയാണ് മനസ്സിലായത്. എങ്ങനെയാണ് കുറയുന്നത്? ദ നമ്പർ ഓഫ് റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയായി ഡിക്രീസസ് എക്സ്പോണൻഷ്യലി. സോ എക്സ്പോണൻഷ്യലി ആയിട്ടാണ് റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയായി ഡിക്രീസ് ചെയ്യുന്നത്. ഇറ്റ് ഈസ് എ വെരി ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. സോ ഫ്രം റേഡിയോ ആക്റ്റീവ് ഡി കെ ലോ we understand that as the time passes, the number of radioactive nuclei decreases exponentially, and the rate of decrease is controlled by decay constant lambda. adha lambda
മാറുന്നതനുസരിച്ചിട്ടാണ് ഡിക്രീസ് ചെയ്യുന്നതിൻ്റെ റേറ്റ് മാറുന്നത്. സോ ദി റേറ്റ് ഓഫ് ഡിക്രീസ് ഇസ് കൺട്രോൾഡ് ബൈ ദി ഡികെ കോൺസ്റ്റൻ്റ് ലാംഡ. സോ ലുക്ക് അറ്റ് ദ ഫിഗർ 3.3.2. നമുക്കതിൽ കാണാം, വി ഹാവ് ടൈം ഓൺ ദി എക്സ് ആക്സിസ് ആൻഡ് എൻ, ദ നമ്പർ ഓഫ് റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയൈ ഓൺ ദി വൈ ആക്സിസ്. ആൻഡ് വെൻ ടൈം ഈക്വൽസ് ടു സീറോ, എൻ ഇസ് എൻ സീറോ. നമുക്കറിയാം സ്റ്റാർട്ടിങ്ങിൽ ദ നമ്പർ ഓഫ് റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയൈ ഇസ് എൻ സീറോ. സോ നമുക്ക് കാണാമല്ലേ, ടൈം സീറോ ആയപ്പോൾ എൻ സീറോ നമ്പർ ഓഫ് ന്യൂക്ലിയൈ ആയിരുന്നു. പക്ഷേ ആസ് എ ടൈം പ്രോഗ്രസ്സസ് ദ എൻ സീറോ ഈസ് ഡിക്രീസിങ് ആൻഡ് ദ ഡിക്രീസ് ഇസ് എക്സ്പോണൻഷ്യൽ ഡിക്രീസ് ആൻഡ് വി ഗെറ്റ് എൻ ഈക്വൽ ടു എൻ സീറോ ഇ റൈസ് ടു മൈനസ് ലാംഡ ടി. സോ ആ ഗ്രാഫിൽ കാണുന്നത് പോലെ എക്സ്പോണൻഷ്യൽ ആയിട്ടാണ് ഡിക്രീസ് ചെയ്യുന്നത്. നമുക്ക് ആ ഫിഗറിൽ കാണാം, ആദ്യം എൻ സീറോ ആയിരുന്നു, പിന്നീട് ടൈം ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് എൻ സീറോയിൽ നിന്ന് കുറയാൻ തുടങ്ങി. ആൻഡ് ദ ഡിക്രീസ് ഈസ് ലൈക്ക് എക്സ്പോണൻഷ്യൽ ഡികേ. സോ ദ ഇക്വേഷൻ 3.3.8 ആൻഡ് ദ ഫിഗർ 3.3.2 ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. സോ ദി നെക്സ്റ്റ് ടോപ്പിക് ഈസ് ഹാഫ് ലൈഫ്. ആസ് പെർ ഡെഫിനിഷൻ, ദി ഹാഫ് ലൈഫ് ഇസ് ഡിഫൈൻഡ് ആസ് ദി ടൈം റിക്വയർഡ് ഫോർ ദി റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയൈ ടു ഡികേ ടു വൺ ഹാഫ് ഓഫ് ദെയർ ഒറിജിനൽ നമ്പർ. അതായത് ഒരു റേഡിയോ ആക്റ്റീവ് ഡികേ തുടങ്ങുന്ന സമയത്ത് എൻ സീറോ ആയിരുന്നു ദ നമ്പർ ഓഫ് റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയൈ. സോ എൻ സീറോ എന്നുള്ള നമ്പറിൽ നിന്ന് എൻ സീറോ ബൈ ടു, അതായത് ഒറിജിനൽ നമ്പറിൽ നിന്ന് അതിൻ്റെ ഹാഫ് ആവാൻ വേണ്ട സമയമാണ് ഹാഫ് ലൈഫ്. ദാറ്റ് ഈസ് വെൻ എൻ ബിക്കംസ് എൻ സീറോ ബൈ ടു, വാട്ട് ഈസ് ദ ടൈം റിക്വയർഡ് ഫോർ ദി റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയൈ ടു ഡികേ, വിച്ച് ഈസ് ദി ഹാഫ് ലൈഫ്. അതായത് എൻ സീറോയിൽ നിന്ന് എൻ സീറോ ബൈ ടു ആകാൻ വേണ്ട സമയമാണ് ഹാഫ് ലൈഫ്. അതിനെയാണ് നമ്മൾ ടി ഹാഫ് എന്ന് പറയുന്നത്. ഇനീഷ്യലി എൻ സീറോ ആയിരുന്നു, അത് എൻ സീറോ ബൈ ടു, അതായത് ഒറിജിനലിനേക്കാളും പകുതി ആവാൻ വേണ്ട സമയത്തെയാണ് നമ്മൾ ഹാഫ് ലൈഫ് എന്ന് പറയുന്നത്. സോ ഫ്രം റേഡിയോ ആക്റ്റീവ് ഡികേ ഇക്വേഷൻ, വിച്ച് ഇസ് ദാറ്റ് ഇക്വേഷൻ? യെസ്, ദാറ്റ് ഈസ് എൻ ഈക്വൽ ടു എൻ സീറോ ഇറേസ് ടു മൈനസ് ലാംഡ ടി. നമ്മൾ കഴിഞ്ഞ ടോപ്പിക്കിൽ ലാസ്റ്റ് കണ്ട ഇക്വേഷനാണ് റേഡിയോ ആക്റ്റീവ് ഡികേ ഇക്വേഷൻ എന്ന് പറയുന്നത്. അതായത് 3.3.8 എൻ ഈക്വൽ ടു എൻ സീറോ ഇറേസ് ടു മൈനസ് ലാംഡ ടി. അവിടെ നമുക്ക് എന്നിന് പകരം എന്ത് കൊടുക്കാം? എൻ സീറോ ബൈ ടു കൊടുക്കാം. സോ എൻ എൻ സീറോ ബൈ ടു ആകുമ്പോൾ ടൈമാണ് ടി ഹാഫ്. സോ എൻ സീറോ ബൈ ടു ഈക്വൽസ് ടു എൻ സീറോ ഇറേസ് ടു മൈനസ് ലാംഡ ടി ഹാഫ്. എന്നിന് പകരം എൻ സീറോ ബൈ ടു, ദാറ്റ്സ് ഈക്വൽ ടു എൻ സീറോ ഇറേസ് ടു മൈനസ് ലാംഡ ടി ആയിരുന്നു. സോ ടിക്ക് പകരം ടി ഹാഫ് കൊടുത്തു. ബോത്ത് സൈഡ്സ് വി ഹാവ് എൻ സീറോ, രണ്ട് സൈഡിൽ നമുക്ക് എൻ സീറോ ഉണ്ട്, നമുക്ക് എൻ സീറോ കളയാം. സോ വൺ ബൈ ടു ഈക്വൽസ് ടു ഇറേസ് ടു മൈനസ് ലാംഡ ടി ഹാഫ്. റൈറ്റ് സൈഡിലെ ഇറേസ് ടു മൈനസ് ലാംഡ ടി ഹാഫ് ആണ്, നമുക്കത് എന്ത് ചെയ്യാം? ഇറേസ് ടു പ്ലസ് ലാംഡ ടി ഹാഫ് ആക്കാം. അപ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡിൽ വൺ ബൈ ടു എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? ടു എന്നെഴുതാം. സോ ടു ഈക്വൽസ് ടു ഇറേസ് ടു ലാംഡ ടി ഹാഫ്. വൺ ബൈ ടു ബിക്കംസ് ടു. അതെങ്ങനെയാണ് ആയത്? ഇറേസ് ടു മൈനസ് ലാംഡ ടി ഹാഫ് എന്നുള്ളത് നമ്മൾ മൈനസ് മാറ്റി ഇറേസ് ടു ലാംഡ ടി ഹാഫ് ആക്കി. സോ ടു ഈക്വൽസ് ടു ഇറേസ് ടു ലാംഡ ടി ഹാഫ്. സോ നെക്സ്റ്റ് വി ആർ ടേക്കിംഗ് ദ ലോഗ് ഓൺ ബോത്ത് സൈഡ്സ്. സോ ലോഗ് ടു ഈക്വൽസ് ടു ലോഗ് ഇറേസ് ടു ലാംഡ ടി ഹാഫ്. സോ ലോഗും എക്സ്പോണൻഷ്യലും ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് എന്ത് എഴുതാം? പവറിലുള്ള ടേം അതുപോലെ തന്നെ എഴുതാം. ദാറ്റ് ഇസ് ലാംഡ ടി ഹാഫ് ഇൻ ടു ലോഗ് ടു ദ ബേസ് ഇ. ലോഗ് ടു ദ ബേസ് ഇ വൺ ആണ്. സോ നമുക്ക് എന്ത് കിട്ടി? റൈറ്റ് ഹാൻഡ് സൈഡിൽ ലോഗ് എടുക്കുമ്പോൾ വി ഗെറ്റ് ലാംഡ ടി ഹാഫ്. അതായത് ലോഗും എക്സ്പോണൻഷ്യലും ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് പവറിലുള്ള ടേം അതുപോലെ എഴുതാം. സോ വി ഗെറ്റ് ലോഗ് ടു ദ ബേസ് ഇ ഈക്വൽസ് ടു ലാംഡ ടി ഹാഫ് ലോഗ് ഇ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? ലോഗ് ടു ദ ബേസ് ഇ ആയിരുന്നു,
അത് നമുക്ക് ലോഗ് ടു ദ ബേസ് ടെൻ ആക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്? മൾട്ടിപ്ലൈ വിത്ത് 2.3026. സോ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ലോഗ് ടു ദ ബേസ് ഇ 2 എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്താം? ലോഗ് ടു ദ ബേസ് ടെൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 2.3026 വെച്ച് മൾട്ടിപ്ലൈ ചെയ്തു. ആൻഡ് ദ റൈറ്റ് ഹാൻഡ് സൈഡ് ഇസ് സെയിം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ലോഗ് ടു ദ ബേസ് ടെൻ 2, അതിൻ്റെ വാല്യൂ ആണ് 0.3010. അത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സോ 2.3026 മൾട്ടിപ്ലൈ ബൈ 0.3010 ഈക്വൽസ് ടു ലാംഡ ടി ഹാഫ്. സോ 0.693 ഈക്വൽസ് ടു ലാംഡ ടി ഹാഫ്. ഫ്രം ദാറ്റ് വി ഫൈൻഡ് ഔട്ട് ടി ഹാഫ് ഈക്വൽസ് ടു 0.693 ബൈ ലാംഡ. സോ ഫ്രം ഹിയർ വി ഗെറ്റ് എൻ എക്സ്പ്രഷൻ ഫോർ ദി ടി ഹാഫ് വിച്ച് ഇസ് ദി ഹാഫ് ലൈഫ്. ഹാഫ് ലൈഫ് വിച്ച് ഇസ് ദ ടൈം റിക്വയർഡ് ഫോർ ദി റേഡിയോ ആക്റ്റീവ് ന്യൂക്ലിയർ ടു ഡികേ ടു വൺ ഹാഫ് ഓഫ് ദെയർ ഒറിജിനൽ നമ്പർ. സോ ടി ഹാഫ് ഈക്വൽസ് ടു 0.693 ബൈ ലാംഡ വിച്ച് ഇസ് എ വെരി ഇമ്പോർട്ടൻ്റ് എക്സ്പ്രഷൻ. യു ഷുഡ് ബൈ ഹാർട്ട് ഇറ്റ്. ടി ഹാഫ് ഈക്വൽസ് ടു 0.693 ബൈ ലാംഡ. This equation gives us the relationship between the half-life T half and the decay constant lambda. The nuclei with large value of lambda have short life, while those with small value of lambda have long life. അതായത് ആ ഇക്വേഷനെ നമുക്ക് അണ്ടർസ്റ്റുഡ് ആണ്. അതായത് ഡികേ കോൺസ്റ്റൻ്റ് വാല്യൂ ചെറുതാണെങ്കിൽ എന്ത് പറ്റും? ടി ഹാഫ് കൂടുതലായിരിക്കും. So in vice versa we can say that when the decay constant value is large, T half will be less. So I hope that you understand today's class. Today we have discussed the radioactive decay law, which is very important, and the graph is also very important. The expression is n equals to n0 e raised to minus lambda T, and we have discussed the half life, which is equals to 0.693 by lambda. These two expressions are very important. You should learn. And see you in the next class. Thank you for listening.